ഹായ് ഫ്രണ്ട്സ്, നവമി കിച്ചണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ചക്കയും ചിക്കനും വരട്ടിയത്. ഇത് എല്ലാവർക്കും പരിചയമുള്ളൊരു ഡിഷാണെങ്കിലും ഇവിടെ ചെയ്യാൻ പോകുന്നത് വളരെ നാടൻ രീതിയിലാണ്. അമ്മയാണ് ചെയ്യുന്നതെങ്കിലും അമ്മൂമ്മയുടെ കാലത്തുള്ളൊരു റെസിപ്പിയാണ് ഇത്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് പോലും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുരുമുളക്, മല്ലി, മുളക് എല്ലാം വറുത്തരച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇവിടെ ചക്കയാണ് ഉപയോഗിക്കുന്നതിലും ചക്കയ്ക്ക് പകരം കപ്പയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചക്കയിട്ട് വരട്ടിയത്. 3/4 കിലോ ചിക്കൻ. ചക്ക 25 ചുള എടുത്തിട്ടുണ്ട്. ഇത് കുരു കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് വയ്ക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ: 6 ടേബിൾ സ്പൂൺ മല്ലി, 10 വറ്റൽമുളക്, 1 സവാള, 6 ചെറിയ ഉള്ളി, 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക്, ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, വേപ്പില, വെളിച്ചെണ്ണ ആവശ്യത്തിന്. മല്ലിയും മുളകും വറുത്ത് പൊടിച്ചാണ് ചേർക്കണത്. അതിന് നമുക്ക് മല്ലിയും മുളകും വറുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ മുളക് ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ എരിവിനുള്ള മുളകാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂട്ടിയും കുറച്ച് വേണ്ടവർക്ക് മുളക് കുറച്ച് കൊടുക്കാം. മുളക് കരിയാതെ എടുക്കണം. ചെറിയ തീയിലിട്ടേ വറക്കാൻ പറ്റുള്ളൂ. മുളകായിട്ടുണ്ട്. നമുക്ക് മുളക് മാറ്റാം. ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് ഇടാം. മസാല, ഗരം മസാല, അത് 1 കറുകപ്പട്ട, 2 കരയാമ്പൂ, 2 കഷ്ണം തക്കോലം, കുറച്ച് ഇത്തിരി പെരിഞ്ചീരകം. ഇത് കരിയാതെ വറുത്തെടുക്കണം. മല്ലി ഇപ്പം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കാം. മല്ലിയും മുളകും ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് പൊടിക്കാം. ഒന്ന് നോക്കാം. പൊടിഞ്ഞിട്ടുണ്ട്. ഇത്രയും പൊടിഞ്ഞാൽ മതി. ഇനി നമുക്ക് എടുക്കാം. ഈ ചക്ക കുരു കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ നമുക്ക് പുരട്ടി വയ്ക്കാം. മല്ലിയും മുളകും പൊടിച്ചു വച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു വച്ചത്, അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇത്തിരി, ചുവന്നുള്ളി ഇത്തിരി, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 സ്പൂണ് വെളിച്ചെണ്ണ, ഒഴിച്ച് നല്ലോണം കൂട്ടി തിരുമ്മി 1/2 മണിക്കൂർ വെച്ചേക്കണം. നല്ലോണം കൂട്ടി തിരുമ്മി തട്ടിപ്പൊത്തി കുറച്ചു നേരം വയ്ക്കണം. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്.
നല്ലോണം ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. വേപ്പില, പച്ചമുളക്, സവാള, ഇതിലേക്ക് ചെറിയ ഉള്ളി, സവാള വേഗം മൂട്ടാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി മൊരിയണം. ഇത്തിരി കുറച്ച് മൊരിയും. സവാള മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മൊരിഞ്ഞാൽ മതി. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ മസാല വരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് ചിക്കൻ ഒന്ന് ഇളക്കി നോക്കാം. ഇപ്പം ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പം ചിക്കൻ നല്ലോണം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തിളപ്പിച്ച വെള്ളമാണ്, പച്ചവെള്ളമല്ല. ചിക്കൻ ഒരു 3/4 വേവാകുമ്പോൾ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവായോ എന്ന് തുറന്ന് നോക്കാം. ഒരു അരമണിക്കൂർ അടുപ്പത്തിരുന്നിട്ടുണ്ട്. ചിക്കൻ 3/4 വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ നെയ്യൊക്കെ ചക്കയിലേക്ക് പിടിക്കട്ടെ. ഇത് മൂടി വയ്ക്കാം. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ചക്ക വേവാനുള്ള സമയം ഒരു 15 മിനിറ്റ് എടുത്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചക്കയും ചിക്കനും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ പുതിയ നാടൻ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.